അങ്ങനെ ആരാധകർ കാത്തിരുന്ന വേൾഡ് കപ്പ് എത്തിയിരിക്കുകയാണ്. ഇനി 3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ത്യയുടെ വേൾഡ് കപ്പിലെ 2-ാമത്തെ സന്നാഹ മത്സരം അത് നാളെയാണ്. നെതർലാൻഡ്സാണ് എതിരാളികൾ. ആദ്യ മാച്ച് ഇംഗ്ലണ്ടുമായിട്ടായിരുന്നു, പക്ഷേ മഴ കാരണം കളി നടത്താൻ സാധിച്ചില്ല. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് ഒരു പരിശീലന മത്സരമുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്തേനെ, പക്ഷേ ഇന്ത്യക്ക് ഭാഗ്യമില്ല. ഇനി നാളെ 2-ാമത്തെ മത്സരം അത് നെതർലാൻഡ്സുമായിട്ടാണ്. നെതർലാൻഡ്സ് ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ അതൊരു വലിയ വാശിയേറിയ പോരാട്ടമാകാൻ സാധ്യതയില്ല. ഇന്ത്യ അനായസമായിട്ട് കളി ജയിക്കുമെന്നത് ഉറപ്പാണ്. അപ്പോൾ നാളത്തെ മാച്ച് എപ്പോഴാണ് ആരംഭിക്കുന്നത്? ഏത് ചാനലിലാണ് കളിയുള്ളത്? ഫോണിൽ എങ്ങനെ കാണാം? തുടങ്ങി ഇന്ത്യ നെതർലൻഡ്സ് മാച്ചിന്റെ കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. നാളത്തെ മാച്ചിനും മഴയുടെ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരത്താണ് മത്സരം നടക്കുന്നത്. ഇന്നത്തെ ന്യൂസിലൻഡ് മാച്ചിലും മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നാളെ കളി നടക്കുമെന്ന് സംശയമാണ്. ഇനി നാളത്തെ പരിശീലന മത്സരം മൊബൈലിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹോട്ട്സ്റ്റാറിൽ ഫ്രീ ആയിട്ട് കാണാം. അതുമാത്രമല്ല, ടിവിയിൽ സ്റ്റാർ സ്പോർട്സ് എന്ന ചാനലിലാണ് ലൈവ് ഉള്ളത്. ഈ ഒരു വേൾഡ് കപ്പ് മൊത്തം ഫ്രീ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഹോട്ട്സ്റ്റാറിൽ ഫ്രീ ആണ്. ഇനി നാളത്തെ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവൻ നോക്കിയാൽ രോഹിത് ശർമ്മ ഗില്ലേ ഇവരായിരിക്കും ഓപ്പണിംഗിൽ. 1 ഡൗണിൽ കോഹ്ലി കളിക്കും. 4-ാം നമ്പറിൽ രാഹുൽ ബാറ്റ് ചെയ്യും. 5-ാം നമ്പറിലായിരിക്കും ഇഷാൻ വരുന്നത്. നാളത്തെ മാച്ചിൽ സൂര്യകുമാർ കളിച്ചേക്കില്ല. ഹാർദിക് പാണ്ഡ്യ, ജഡേജ, ശർദുൽ താക്കൂർ, കുൽദീപ് യാദവ്, ബുംറ മുഹമ്മദ് സിറാജ്, ഇതാണ് നാളത്തെ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവൻ. നെതർലാൻഡ് ചെറിയൊരു ടീമായതുകൊണ്ട് ചിലപ്പോൾ സീനിയർ താരങ്ങൾ റെസ്റ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. അതായത് രോഹിത് ശർമ്മ, കോഹ്ലി, രാഹുൽ തുടങ്ങിയ താരങ്ങൾ ചിലപ്പോൾ റെസ്റ്റ് എടുക്കും. യുവതാരങ്ങൾക്കായിരിക്കും നാളെ ചിലപ്പോൾ പരിശീലന മത്സരത്തിൽ ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും നെതർലാൻഡുമായിട്ട് ഇന്ത്യ ജയിക്കുമെന്നത് ഉറപ്പാണ്. ഇന്ത്യക്ക് നെതർലാൻഡ് ഒരു എതിരാളി പോലും അല്ലായിരിക്കും. അപ്പോൾ ഇത്തവണത്തെ വേൾഡ് കപ്പ് ആര് നേടാനാണ് സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.